ഇവരുടെ കട്ടർ ഞാൻ 200 വരെ കണ്ടു. ECO.200. അതാ ഞാനൊന്ന് വിളിച്ചോട് പറഞ്ഞാൽ നിങ്ങൾ റേഡിയോ മെഷീൻ വാങ്ങിയാൽ പൈപ്പ് കൊണ്ട് പോകണമെന്ന് വരിക. അതിന് നല്ല ഇതുപോലത്തെ മെഷീൻ നമുക്ക് പൈപ്പ് പ്രാവശ്യം ആളെ കൊണ്ടിട്ട് അടിക്കാം. പ്രാക്ടിക്കലി പോസിബിൾ ഈ റേഡിയോ മെഷീൻ അടിക്കുക എന്ന് പറഞ്ഞാൽ പൈപ്പ് പിടിച്ചോണ്ട് ഉണ്ടാക്കണം. Already, hole is down tight. Now this is slided. The slot in the so here the quality, I mean the tolerance is good. No need to any additional. What is the size of this? 60? 360.